നമസ്കാരം ഇത് നമ്മളോടൊപ്പമുള്ള അതിഥി മലയാള സിനിമയിലെ യുവതാരം ഗായത്രി സുരേഷാണ് ഗായത്രി സുരേഷിന്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് നമസ്കാരം. നമസ്കാരം. ആ സിനിമയിലേക്കുള്ളൊരു വരവ്, സിനിമയിലേക്കുള്ള വരവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ 2014 മിസ് കേരളയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. മേ ബി അതുകൊണ്ട് ഈ മിസ് കേരളയിൽ പാർട്ടിസിപ്പേറ്റ് ഒക്കെ ചെയ്യുമ്പോൾ നമ്മുടെയൊക്കെ ഫോട്ടോ ഇങ്ങനെ പത്രങ്ങളിൽ വരും, അങ്ങനെയൊക്കെ വരുമല്ലോ. അപ്പോൾ മേ ബി അങ്ങനെ നോട്ട് ചെയ്തതായിരിക്കാം. അല്ലെങ്കിൽ മധുര നാരങ്ങ എന്ന് പറഞ്ഞൊരു സിനിമയുണ്ട്, ആ സിനിമ ഉണ്ടല്ലോ, ആ സിനിമയിലത്തെ അസിസ്റ്റന്റ് ഡയറക്ടർ എൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ അങ്ങോട്ട് ചാക്കോച്ചിന് എൻ്റെ ഫോട്ടോസ് കാണിച്ചു കൊടുത്തത്. അവർ പുതിയ കുട്ടികളെ അടുത്ത സിനിമയ്ക്ക് വേണ്ടി നോക്കിയായിരുന്നു. അങ്ങനെ ചാക്കോച്ചൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പണ്ട് അനിയത്തിപ്രാവും നിറവും ഭയങ്കര, അപ്പോൾ അപ്പത്തൊട്ടേ മനസ്സിലിങ്ങനെ ഉണ്ട്, സിനിമയിൽ അഭിനയിക്കണം എന്നുണ്ട്. ചാക്കോച്ചിട്ട് കൂടി ആയപ്പോ അത് ഭയങ്കര. വീട്ടിൽ നിന്ന് അച്ഛന് ആദ്യം ഇഷ്ടണ്ടായിരുന്നില്ല ഈ ഇൻഡസ്ട്രി. അച്ഛന് കുറച്ചുകൂടി, ഞാൻ കുറച്ചുകൂടി മറ്റേ സേഫ് ഇൻകം ഒക്കെ ഉള്ള അങ്ങനെയൊക്കെ ഉള്ള ഇതായിരുന്നു ഇഷ്ടം. പക്ഷെ പിന്നെ അച്ഛനും സമ്മതിച്ചു. പക്ഷെ അമ്മ ആദ്യം തൊട്ടേ ഭയങ്കര ഇതായിരുന്നു. സിനിമയിലേക്ക് വന്നില്ലെങ്കിൽ ഏത് ക്വസ്റ്റ്യൻ തിരഞ്ഞെടുക്കാനാണ് ഗായത്രി? മോട്ടിവേഷണൽ സ്പീക്കിംഗ്, ബിസിനസ്, അങ്ങനെ. മിസ് കേരള 2014 മിസ് കേരളയായിരുന്നല്ലോ, അപ്പൊ അതിന്റെ ഒരു അനുഭവം പങ്കിട്ടുണ്ട്. അതായത് അവിടെ പോയി, അതായത് ആദ്യത്തെ മിസ് കേരളയും പിന്നെ മിസ് കേരള 2008 ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ അപ്പോ ഞാൻ ആലോചിച്ചത് എപ്പോഴെങ്കിലൊക്കെ എനിക്കൊന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യണം. അങ്ങനെയാണ് 2014 ആഡ് കണ്ടിട്ട് ഞാൻ അപ്ലൈ ചെയ്ത് പോണേ. അപ്പൊ അതിന്റെ അനുഭവം എന്താ വെച്ചാൽ അവിടെ വെച്ചിട്ടാണ് നമുക്ക് നമ്മളിൽ തന്നെ ഒരു കോൺഫിഡൻസ് വന്നത്. അതായത് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് വന്ന മിസ് കേരള കഴിഞ്ഞതിന് ശേഷം. മിസ് കേരള ആയതിനു ശേഷം എന്തെങ്കിലും മാറ്റങ്ങൾ ജീവിതത്തിൽ? മിസ് കേരള ആയതിന് ശേഷം മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറെ പേപ്പറിൽ വന്നു പിറ്റേ ദിവസം മിസ് കേരള ആയതിനു ശേഷം കേട്ടോ. പിന്നെന്താ, ഇപ്പോഴും മിസ് കേരള ആയതിനുള്ള ഒരു ഗുണം ഞാൻ എന്താ വെച്ചാൽ എല്ലാവരും പറയും, ആരെങ്കിലുമൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കുമ്പോൾ ഗായത്രി പഴയ മിസ് കേരള ആയിരുന്നു അത്. അത് ആൾക്കാർ വളരെ ഇതിലോട് പറയണം ഞാൻ കേൾക്കാറുണ്ട്. അത് എനിക്ക് വലിയൊരു കാര്യം, ഇഷ്ടമാണ് എനിക്കത്. ഈ ട്രോളുകളോടൊക്കെയുള്ള പ്രതികരണം എങ്ങനെയാണ് ഗായത്രി? പോസിറ്റീവായിട്ടാണ് എടുക്കുന്നത്? ആദ്യം എന്താ, ആദ്യം തന്നെ നമ്മൾ പറയേണ്ടത് അവരുടെ അവർ വലിയൊരു ഇൻഫ്ലുവൻസ് തന്നെ ഉണ്ടാക്കിയാണ്. കാരണം എല്ലാ ഇന്റർവ്യൂവിലത്തെ മെയിൻ ചോദ്യമായിട്ട് മാറിയത് അല്ലേ, എന്താണ് അത്, അത് അവരെ സമ്മതിക്കന്നെ വേണം. അവർ അത്രയും ഇൻഫ്ലുവൻസ് ഉണ്ടാക്കിയോണ്ടാണ്. പിന്നെ ആദ്യമൊക്കെ എനിക്ക് ട്രോൾസ് കിട്ടുമ്പോൾ വളരെ വിഷമമായിരുന്നു. കാരണം ഇതിൽ വലിയ കാര്യമില്ല എന്നുള്ളത് നമ്മൾ കുറച്ചു നേരം കഴിയുമ്പോഴാണ് മനസ്സിലായി. ഇപ്പം നമ്മൾ കുറേ പേര് ട്രോൾ കാണുമ്പോൾ നമുക്കൊന്നും ഫീൽ ചെയ്യുന്നില്ല. അപ്പോൾ പണ്ടും അങ്ങനെ തന്നെ ആയിരുന്നില്ല. എനിക്ക് കിട്ടിയപ്പോഴും എന്താ പറയുക, നമ്മൾ നമുക്ക് വല്ലാതെ അറ്റൻഷൻ കൊടുക്കണോണ്ടാടോ. നമ്മളെ ട്രോൾ ചെയ്തപ്പോൾ എന്താ, നമ്മൾ അയ്യോ നമ്മളെ കളി, ആരും നമ്മളുടെ കാര്യത്തിൽ ബോധമൊന്നുമല്ല, അവർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണം അതുകൊണ്ട് ചെയ്യണമെന്നേ ഉള്ളൂ. അപ്പോൾ അതിനത്ര സീരിയസ് ട്രോളോ അങ്ങനെ എനിക്കറിയില്ലടോ. ഞാൻ ലേറ്റസ്റ്റ് ട്രോൾസ് ഇല്ല, അങ്ങനെ ഇല്ല. ടിക്ടോക്കിൽ വളരെ ആക്റ്റീവാണ്, ടിക്ടോക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം എനിക്ക് ഏറ്റവും ഇഷ്ടം ആക്ടിംഗ് ആണ്. അപ്പോൾ ടിക്ടോക്ക് ആക്ടിംഗ് പ്ലാറ്റ്ഫോം ആണല്ലോ. പിന്നെ ഈ സിനിമയിൽ അഭിനയിക്കാൻ ടിക്ടോക്ക് ഒരുപാട് സഹായിക്കും എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ടിക്ടോക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സൗണ്ടിനനുസരിച്ച് നമ്മൾ അഭിനയിക്കണം. അപ്പോൾ നമ്മൾ പൊസിഷനിങ് കറക്റ്റായി വെക്കും, നമ്മളെ ഭംഗിയുള്ള ലൈറ്റ് നോക്കി നമ്മൾ ക്യാച്ച് ചെയ്യും, ആ ടൈമിങ്ങിനനുസരിച്ച് പറയും. അപ്പോൾ നമ്മൾ ഇതൊക്കെ പഠിക്കുന്ന എനിക്ക് തോന്നുന്നത്. അതായത് രണ്ട് തെലുങ്ക് സിനിമ ചെയ്തിട്ടുണ്ട്, അത് ഇറങ്ങാണ്ട്. ഇപ്പം ഞാൻ മാഹി എന്ന് പറഞ്ഞ സിനിമയുടെ ലൊക്കേഷനിലാണ്. മാഹിയുടെ കഥ പറയുന്ന സിനിമ, തലശ്ശേരി ഭാഷയിലുള്ള സിനിമ. പിന്നെ ഇതാ, പിന്നെ പിന്നെ ഒരു വേറൊരു പ്രൊജക്റ്റും കൂടി ഉണ്ട്. അത് ഷെയ്ൻ തന്നെ പറഞ്ഞ ഒരു കാര്യമുണ്ട്. അതായത് യൂണിവേഴ്സ്
തീരുമാനിച്ചു വെച്ച ചില കാര്യങ്ങളുണ്ട്, അതിലൂടെയൊക്കെ നമ്മൾ കടന്നു പോയേ പറ്റൂ. അത് നമ്മൾ എത്ര റെസിസ്റ്റ് ചെയ്തിട്ടോ എത്ര ഫൈറ്റ് ചെയ്തിട്ടോ കാര്യമില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇത് യൂണിവേഴ്സ് തീരുമാനിച്ചൊരു കാര്യമാണ്, അത് അതേപോലെ തന്നെ പോയി. വേറെ കുഴപ്പം എനിക്ക് തോന്നുന്നത് ഷെയ്ൻ കുറച്ചുകൂടി സ്ട്രോങ് ആയിട്ടുണ്ടാവും ഈ ഒരു കാരണം. കുറേ ആദ്യം കുറേ ആൾക്കാർ ഷെയ്നെ തെറ്റിദ്ധരിച്ചു, പിന്നെ അത് കറക്റ്റായി. കാര്യങ്ങൾ കുറേ സ്ട്രോങ് ആയിട്ടുണ്ടാവും. പിന്നെ ഷെയ്നിൽ എന്തെങ്കിലും ഉണ്ട് എന്നാണ് ഇത് തെളിയിക്കുന്നത്. പിന്നെ ഷെയ്നിൻ്റെ അഭിനയത്തിൻ്റെ വലിയൊരു ഫാനാണ് ഞാൻ. ഷെയ്ൻ എങ്ങനെ ഇങ്ങനെ നാച്ചുറലായിട്ട് അഭിനയിക്കാൻ പറ്റും എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് ഷെയ്നിന്. സിനിമയിൽ എന്തെങ്കിലും മോശം അനുഭവം ഗായത്രിക്ക് നേരിട്ടിട്ടുണ്ടോ? എനിക്കറിയില്ലടോ, എന്താ അങ്ങനെയല്ല ഞാൻ പറഞ്ഞ, ചിലപ്പോൾ എന്തെങ്കിലും ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ അങ്ങനെ ഒന്നിനെയും മോശമായിട്ട് അങ്ങനെയല്ല, അതിൻ്റെ അർത്ഥം അതല്ല കേട്ടോ. ഞാൻ നേരിട്ടിട്ടില്ലടോ, കാരണം എല്ലാവരും എന്നോട് വളരെ നന്നായിട്ട് തന്നെ നിന്നിട്ടുള്ളൂ. പിന്നെ അങ്ങനെ ഉള്ള സ്ഥലങ്ങളാണെങ്കിൽ ഞാൻ അങ്ങോട്ട് പോവാറില്ല. ആദ്യമൊക്കെ ഒരു രണ്ടു മൂന്ന് ദിവസം അമ്മ വരും, എന്നിട്ട് എന്നെ ഇവിടെ കുറച്ചൊന്ന് പരിചയപ്പെടുത്തി, എനിക്ക് കുറച്ച് ഫ്രീ ആവുമ്പോ അമ്മ. അതായത് സിനിമ സിനിമ, അതായത് നമ്മള് ആക്ടിങ് ആണ് ഏറ്റവും ഈസി ആയിട്ടുള്ള ജോലി എന്നുള്ളത് ആണ് ഞാൻ മനസ്സിലായത്. ഭയങ്കര നമുക്ക് എൻജോയ് ചെയ്ത് ചെയ്യാൻ പറ്റുന്ന, അതായത് നമ്മൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് താമസിക്കാം, ഇഷ്ടമുള്ള ഭക്ഷണം, നമ്മൾ രാവിലെ സെറ്റിലേക്ക് വരുന്നു, സെറ്റിലത്തെ ആൾക്കാരായിട്ട് കമ്പനിയാണെങ്കിൽ പറയും വേണ്ട, നമ്മളിരുന്ന് സംസാരിക്കുന്നു, ഷോർട്ട് ആവുമ്പോൾ പോയി അഭിനയിക്കുന്നു, ഇറ്റ്സ് ലൈക്ക് എ ഫെസ്റ്റിവൽ. അപ്പോൾ സിനിമയിൽ കിട്ടിയ അനുഭവം, ഒരുപാട് അനുഭവങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. എന്താ പറയുക, ഈ എന്നെ കുറച്ച് ഡൗൺ ആക്കുന്ന അനുഭവങ്ങളും, അതായത് ഈ ആദ്യം ഈ ട്രോൾസ് ഒക്കെ വന്നപ്പോഴേ, പിന്നെയാണ് അത് പക്ഷെ ഉണ്ടായത് വളരെ നന്നായി. കാരണം അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഇവിടെ ഒന്നുമില്ലാതെ ഞാൻ എന്നും എല്ലാത്തിൽ നിന്നും രക്ഷപ്പെട്ടു പോയ ഒരാളായിരുന്നെങ്കിൽ എനിക്ക് തോന്നണില്ല ഞാൻ ഇപ്പൊ ഇത്രയും, ഞാനിപ്പോ ഇന്റേണലി കുറച്ച് സ്ട്രോങ് ആണെന്ന് എനിക്ക് തോന്നണേ. വളരെ മോശം അഭിപ്രായമോ? പക്ഷെ ഇപ്പോ കാസ്റ്റിംഗ് കൗച്ച് ഒന്നും ഇല്ലാന്നാ തോന്നണേ. കാരണം ഇപ്പൊ കുറെ ഒക്കെ ടാലന്റ് ബേസ്ഡ് ആണെന്ന് എനിക്ക് തോന്നണേ. നമ്മുടെയിൽ ഒരു സാധനം ഉണ്ടെങ്കിൽ എന്തായാലും അത് എപ്പോഴെങ്കിലൊക്കെ വർക്ക്ഔട്ട് ആവും. പക്ഷെ നമ്മൾക്ക് നമ്മളിൽ അത്രയും വിശ്വാസം വേണം. ചിലപ്പോൾ എൻ്റെ അഭിനയത്തിൽ എനിക്ക് മാത്രമേ ഇത്ര വിശ്വാസമുള്ളൂ. വേറെ പല കുറേ ആൾക്കാർ എൻ്റെ വീഡിയോസിൻ്റെ താഴത്ത് കമൻറ്റ് ചെയ്യാണ്ട് വെറുതെ എല്ലാ സിനിമ കിട്ടാത്ത ആക്ടിങ് നിർത്തിക്കൂടെ എന്നൊക്കെ കുറേ പേര്. പക്ഷെ അത് ഞാൻ വിശ്വസിച്ചാൽ എനിക്ക് എൻ്റെ ഇതിൽ ഭയങ്കര വിശ്വാസമുണ്ട്. നമ്മൾക്ക് നമ്മളിൽ വിശ്വാസം ഉള്ളിടത്തോളം കാര്യം എത്ര ലേറ്റ് ആയാലും വന്നിരിക്കും. ബെസ്റ്റ് വേഷം ഇസ് എല്ലാം എനിക്ക് ഇഷ്ടപ്പെട്ട വേഷങ്ങളാട്ടോ. പക്ഷെ എനിക്ക് ഏറ്റവും എനിക്ക് റെക്കഗ്നിഷൻ തന്നിട്ടുള്ള വേഷം ജംനാപ്പി. ഇപ്പോഴും ആൾക്കാർ എന്നെ കാണുമ്പോൾ ജംനാപ്പി അരി എന്നാ പറയണം. അത് വല്ലാത്തൊരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. പിന്നെ എനിക്ക് ചിൽഡ്രൻസ് പാർക്കിലത്തെ ക്യാരക്ടർ ഭയങ്കര ഇഷ്ടമാണ്. എല്ലാ ക്യാരക്ടേഴ്സിലും എൻ്റെ ഉണ്ടോ എൻ്റെ ഓരോ, ഒരിക്കലും ഞാൻ വേറൊരാളായിട്ട്, നമുക്ക് ഓരോ തിയറീസ് ഉണ്ടാവില്ല നമ്മൾ ഫോളോ ചെയ്യുന്ന ഓരോ തിയറി. അപ്പം ഞാൻ എൻ്റെ ആക്ടിങ്ങിൽ ഞാൻ ഫോളോ ചെയ്യുന്നത് എന്താ പറയുക, ഒരിക്കലും ഞാൻ വേറൊരാളായിട്ട് അഭിനയിക്കില്ല, എല്ലാത്തിലും എൻ്റെ എന്തെങ്കിലും കൊണ്ട്. അങ്ങനെ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വേഷങ്ങൾ, അതായത് ആൾക്കാർക്ക് ഇൻറ്റിമസി തോന്നുന്ന ക്യാരക്ടേഴ്സ് ചെയ്യണം. നമ്മുടെ ദിലീപേട്ടനൊക്കെ ചെയ്ത ക്യാരക്ടേഴ്സില്ലേ, ദിലീപേട്ടൻ ചെയ്ത ക്യാരക്ടേഴ്സിൻ്റെ പെൺവേഷങ്ങൾ, ആൾക്കാരോട് അത്രയും അറ്റാച്ച്മെൻറ്റ് തോന്നിക്കുന്ന കഥാപാത്രം ചെയ്യാനാണ് എനിക്ക് താല്പര്യം. അത് എനിക്ക് നല്ല കാഴ്ചപ്പാടാണ്. പക്ഷേ ഞാൻ എൻ്റെ ചുറ്റുമുള്ള കാര്യങ്ങളാണ് ഇപ്പോഴും ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ളൂ. എന്നോട് എല്ലാവരും ചോദിക്കും എന്താ പത്രം വായിക്കാത്ത, പത്രം തീരെ ഇല്ല എനിക്ക്. അങ്ങനെ സത്യം പറഞ്ഞാൽ എനിക്ക് കറണ്ട് അഫയേഴ്സ് വളരെ കുറവാണ്. കാരണം ഒരിക്കലും എനിക്ക് അതുമ്മ കോൺസെൻട്രേറ്റ് ചെയ്യാൻ തോന്നിയിട്ടില്ല. ഞാൻ എൻ്റെ ചുറ്റും ഇപ്പോൾ എന്താ നടക്കണേ, ഇപ്പോൾ താങ്കളുണ്ട്, എല്ലാവരും ഉണ്ട്, ഇത് ഇതിലാണ് ഞാൻ ആസ്വദിക്കണേന്നോ. ഞാൻ ഒരിക്കലും വേറെ സ്ഥലത്ത് എന്താ അങ്ങനെ ഭയങ്കര ഹാപ്പി ആയിട്ട് ഇരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് തോന്നുന്നത്. അപ്പോൾ എന്താണ് ചെയ്യുന്നത് ഹാപ്പി ആയിട്ട് ഇരിക്കാൻ വേണ്ടി? എന്തൊക്കെ ചെയ്യുന്നു? എന്തൊക്കെ ചെയ്യുന്നോ, അയ ഈഗോ അങ്ങോട്ട് മാറ്റും. ഈഗോ ഇല്ല,
നമ്മളെ നമ്മളെ തന്നെ വളരെ സീരിയസ് ആയിട്ടാണ് കാണുന്നത്. എനിക്ക് എന്തുകൊണ്ട് ഇത് കിട്ടുന്നില്ല, നമുക്ക് വേണ്ട റെസ്പെക്ട് നമ്മൾ മേടിച്ച് വാങ്ങിക്കുക, അങ്ങനെയൊക്കെയാ പറയണേ. അങ്ങനെയൊന്നല്ല, നമ്മൾ ആരും അല്ല എന്ന് വിചാരിച്ച് നടന്ന നമ്മളെ ഹാപ്പി ആയിരിക്കും എനിക്ക് തോന്നുന്നു. 2020 എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? എന്തൊക്കെ പുതിയ പ്രതീക്ഷകളാണ്, എന്തൊക്കെ ജീവിതത്തിൽ എന്തൊക്കെ ചേഞ്ച് വരുത്താനാണ് ഗായത്രി ആഗ്രഹിക്കുന്നത്? എനിക്ക് കല്യാണം കഴിക്കണം എന്ന് ആഗ്രഹമുണ്ട്, പിന്നെ ഒരുപാട് സ്ഥലങ്ങൾ കാണാൻ പോകണം ആഗ്രഹമുണ്ട്, പിന്നെ നല്ല നല്ല സിനിമകൾ ചെയ്യണം ആഗ്രഹമുണ്ട്, പിന്നെ വേറെ എന്തെങ്കിലും വേറെ വ്യത്യസ്തമായിട്ട് യൂണിവേഴ്സ് എനിക്ക് എന്തെങ്കിലും കൊണ്ടുതരുന്നുള്ള പ്രതീക്ഷയുണ്ട്. കണ്ടതിൽ വെച്ച് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലവും അതുപോലെ പോകാൻ ആഗ്രഹിക്കുന്ന സ്ഥലവും ഏതാ? കണ്ടയിൽ വെച്ച് എന്നെ ഏറ്റവും പോസിറ്റീവായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്ത് ഗോവയാണ്. ഗോവ പിന്നെ പോവാൻ ആഗ്രഹിക്കുന്ന സ്ഥലം, ഇന്ത്യയിലെ എല്ലാ സ്ഥലത്തേക്കും പോകണമെന്ന് ആഗ്രഹമുണ്ട്, പുറത്ത് പോകണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. അങ്ങനെ ഇന്ന എനിക്കറിയില്ലല്ലോടോ അവിടെ എന്താ സംഭവം, പോയാലല്ലേ അറിയുള്ളൂ. മലയാളത്തിൽ ഇഷ്ടപ്പെട്ട താരങ്ങൾ ആരൊക്കെയാണ്, അവരെ ഇഷ്ടപ്പെടാനുള്ള കാരണം എന്താണ്? ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് ലാലേട്ടൻ. എല്ലാവരുടെയും ഫേവറേറ്റ്? ഡെഫിനറ്റ്ലി. അതെന്താ കാരണം ചോദിച്ചു കഴിഞ്ഞാൽ, അങ്ങോട്ടെ ഒരു ബോഡി ലാംഗ്വേജ് ഉണ്ടല്ലോ, അതാണ് അങ്ങോട്ടെ ഏറ്റവും വലിയ കഴിവ് ഇത് എന്നാണ് എനിക്ക് തോന്നണേ. വേറൊരാൾക്കും അത് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. പിന്നെ ലാലേട്ടനൊരു ഭയങ്കര ഒരു ഹ്യൂമിലിറ്റി ഉണ്ട് ലാലേട്ടന്. ലാലേട്ടന് കുറേ നല്ല പ്രിൻസിപ്പിൾസ് ഉണ്ട്, അതെനിക്കിഷ്ടമാണ് ലാലേട്ടനെ. പിന്നെ എനിക്ക് ദിലീപേട്ടൻ ചെയ്ത ക്യാരക്ടേഴ്സ്, കല്യാണരാമൻ, മീശമാധവൻ, പാണ്ഡിപ്പട, സദാനന്ദൻ്റെ സമയം, ദിലീപേട്ടൻ എനിക്കിഷ്ടമുള്ള ഒരു ആർട്ടിസ്റ്റാണ്. പിന്നെ പെൺകുട്ടികളിൽ എനിക്ക് ഇഷ്ടം എന്ന് പറയണത് ഭാവനേനെ എനിക്കിഷ്ടമാണ്, കാരണം ഭാവനയുടെ സ്വഭാവം എനിക്കിഷ്ടമാണ്. പിന്നെ നോക്കുകയാണെങ്കിൽ ഒരു കാവ്യമാധവൻ, എന്താ സൗന്ദര്യം, കാവ്യമാധവൻ്റെ സൗന്ദര്യവും അഭിനയവും എനിക്കിഷ്ടമാണ്. അങ്ങനെ ഇപ്പൊ പുതിയ കാല ആൾക്കാരെ നോക്കുകയാണെങ്കിൽ സൗബിൻ നിക്ക, ഷെയ്ൻ നിഗം, നിബിൻ ചേട്ടൻ, മൈ ഫേവറേറ്റ്, മോസ്റ്റ് ഫേവറേറ്റ്. വലിയ താരങ്ങളൊന്നും ഇല്ലാതെ ചെറിയ ബഡ്ജറ്റിൽ വരുന്ന സിനിമ നല്ല ഹിറ്റ് ആവും, അതിനെ പറ്റി ഗായത്രിയുടെ ഒരു ഒപ്പീനിയൻ എന്താ? അതിൽ വളരെ സന്തോഷമുണ്ട്, കാരണം ഞങ്ങളുടെ ഈ മാഹി എന്ന് പറഞ്ഞ സിനിമയും ഒരു കൊച്ചു ചിത്രം തന്നെയാണ്. അപ്പൊ ഇപ്പൊ ആൾക്കാർ അതൊക്കെ ആക്സെപ്റ്റ് ചെയ്യണമെന്ന് പറയുമ്പോൾ നമുക്കിത് ഇറക്കാനൊരു ഭയങ്കര ധൈര്യമുണ്ട്. പിന്നെ കുമ്പളങ്ങി നൈറ്റ്സ് ഒക്കെ എന്താ, കുമ്പളങ്ങി നൈറ്റ്സ് ഒക്കെ എല്ലാം കൂടി ഒന്നിച്ചു വന്നു, ഡയറക്ഷൻ, ആക്ടിങ്, ക്യാമറ, സ്ക്രിപ്റ്റ് എല്ലാം ഒരുമിച്ച് കൂടി വന്നു. തണ്ണീർമത്തനായാലും എല്ലാത്തിലും ഒരു ഫ്രീഡം ഉണ്ടല്ലോ ആ സിനിമകൾക്കൊക്കെ, ഒരു ഫ്രീഡം ഉണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഡയലോഗ് പറയുന്നതിലും. ഒന്നും ക്രാഫ്റ്റഡ് അല്ല, അപ്പപ്പെടുന്ന സാധനങ്ങളാണ് അതൊക്കെ. ആ അതെ അതെ അതെ. ഹാപ്പി ന്യൂ ഇയർന്ന്, മേരി ക്രിസ്മസ് ആൻഡ് ഹാപ്പി ന്യൂ ഇയർ. ഈ നിമിഷത്തിൽ ജീവിക്കാൻ പറ്റട്ടെ എല്ലാവർക്കും.